वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंदा। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। हरे कृष्ണ. അപ്പൊ ഇന്ന് നമ്മള് നോക്കാൻ പോകുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിത ചരിത്രം കുറച്ചും കൂടി നന്നായിട്ട് കുറേം കൂടി ബ്രീഫായിട്ട് കുറേം കൂടി നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ അത് നോക്കാം. ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രണാമ മന്ത്രം അറിയോ? ആർക്കറിയാം ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രണാമ മന്ത്രം? ചൈതന്യ മനോഭീഷ്ട സ്ഥാപിതമേന അതാണ് പ്രഭുജി. ദീക്ഷ അതെന്താണ്? അറിയാ പ്രഭുജി. അത് ശരി. നമോ മഹാവതന്യായ പ്രദായിനെ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരത്തിഷേ നമ. ഇതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രണാമ മന്ത്രം. അപ്പോ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് നമ്മൾക്ക് കുറച്ചും കൂടി ഡീപ്പായിട്ട് പഠിക്കാം. സങ്കീർത്തന പ്രസ്ഥാനം, അതായത് സങ്കീർത്തന പ്രസ്ഥാനം വൈഷ്ണവ തത്വം സാധാരണ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുവാൻ വേണ്ടി ഭഗവാൻ തന്നെ കൃഷ്ണന്റെയും രാധയുടെയും ഭാവത്തിൽ ഈ ലോകത്തിലേക്ക്, ഈ കലിയുഗത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് ഭക്തി മാർഗം എങ്ങനെയെല്ലാം ഭക്തി ചെയ്യാം എന്ന് സാധാരണ ജനങ്ങളിലേക്ക് ആ നാമസങ്കീർത്തനം പറഞ്ഞു തന്നിട്ടുള്ള അവതാരമായിട്ടുള്ള ആ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ജനനം വരുന്നത് 1407, അതായത് ശകവർഷം 1407. അപ്പോ ഫെബ്രുവരി 1486 ഫാൽഗുണി പൂർണിമ, ഒരു പൗർണമിയുടെ അന്നാണ് അദ്ദേഹം ജനിച്ചത്. ഫാൽഗുണി മാസം എന്ന് പറയുമ്പോൾ ജനുവരി ഫെബ്രുവരി മാസമൊക്കെ ആയിട്ട് വരും. ഫെബ്രുവരി മാസത്തില് ഒരു പൗർണമിയുടെ അന്നാണ് അദ്ദേഹം ജനിച്ചത്. ഇപ്പോ ആ സമയത്ത് ഗൗഡദേശം, അതായത് ഒറീസ, വെസ്റ്റ് ബംഗാൾ ഭാഗത്ത് ഉള്ള ജനങ്ങൾ വളരെ ഭൗതികമായിട്ട് വളരെയധികം എന്താ അതായത് ശരിയായിട്ടുള്ള തത്വങ്ങൾ ഒന്നും അറിയാതെ മനസ്സിലാക്കാതെ വെറുതെ മൃഗ ജീവിതം നയിക്കുന്ന ഒരു രീതിയായിരുന്നു. അപ്പോൾ ശരിയായിട്ടുള്ള ഭക്തി എങ്ങനെ വേണം എന്നുള്ളതൊന്നും ആ സമയത്ത് ആളുകൾക്ക് അജ്ഞരായിരുന്നു, അവരൊക്കെ അറിയില്ലായിരുന്നു. അപ്പോൾ അത് സാധാരണ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ, അതായത് നവദ്വീപ് ഡാമില് അദ്ദേഹം അവതരിച്ചു. അക്കാലത്ത് വിദ്യാഭ്യാസത്തിന്റെയും സംസ്കാരത്തിന്റെയും കേന്ദ്രമായിട്ട് നവദ്വീപ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം അറിയപ്പെട്ടിരുന്നു. പണ്ഡിത ബ്രാഹ്മണനും അവിടുത്തെ പിതാവുമായ ശ്രീ ജഗന്നാഥ് മിശ്ര വിദ്യാഭ്യാസം നേടാനായി സിൽഹത്ത് ജില്ലയിലെ
നവദ്വീപിൽ എത്തിച്ചേർന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ സിൽഹത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നവദ്വീപ് എന്ന സ്ഥലത്തിലേക്ക് എത്തിയത്. നവദ്വീപിലെ മഹാപണ്ഡിതനായിട്ടുള്ള ശ്രീ നീലാംബര ചക്രവർത്തിയുടെ പുത്രി ശ്രീമതി ശചി ദേവിയെ വിവാഹം കഴിച്ച് ഗംഗാനദി തീരത്ത് ഗംഗാനദിയുടെ തീരത്താണ് അദ്ദേഹം ആ ഗൃഹസ്ഥ ജീവിതം ആരംഭിച്ചത്. ജഗന്നാഥ മിശ്രയ്ക്ക് ശ്രീമതി ശചി ദേവിയിൽ നിരവധി പുത്രന്മാരുണ്ടെങ്കിലും അവരിൽ അധികം പേരും തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ അവര് മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്നാൽ ഇളയ പുത്രനായിട്ടുള്ള ആ വിശ്വംഭരൻ, അതായത് വിശ്വരൂപനും വിശ്വംഭരനും രണ്ടുപേരും രണ്ട് ആൺകുട്ടികൾ ഉണ്ടായിരുന്നു. അവര് വളർന്നു വന്ന മാതാപിതാക്കളുടെ സ്നേഹത്തിന് പാത്രമായി. അതില് വിശ്വംഭര മിശ്ര, അതായത് വിശ്വംഭരനാണ് നിമ്മായി എന്ന് പറയുന്നത്, അതായത് ചൈതന്യ മഹാപ്രഭു. ആ വിശ്വംഭരനെ നിമായി പണ്ഡിറ്റ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അനന്തരം സന്യാസം സ്വീകരിച്ച ശേഷം ഭഗവാൻ ചൈതന്യ മഹാപ്രഭു എന്ന നാമധേയത്തിൽ പ്രശസ്തനായിട്ട് തീരുകയും ചെയ്തു. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു 48 വർഷങ്ങൾ അതീന്ദ്രിയ ലീലകളിൽ ഏർപ്പെടുകയും 1455 ശതാബ്ദത്തിൽ പുരിയിൽ വെച്ച് തിരോധാനം ചെയ്യുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം 1455, അദ്ദേഹത്തിന് 45 വർഷങ്ങൾ ഈ ഭൂലോകത്തുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം പുരിയിൽ വെച്ചിട്ട് ആ പുരിയിലെ വിഗ്രഹത്തില് ലയിച്ചു ചേർന്നു എന്നാണ് പറയുന്നത്. 24-ാം വയസ്സിൽ അവിടുന്ന് വിദ്യാർത്ഥിയും ഗൃഹസ്ഥാശ്രമിയായിട്ടുള്ള ആ നവദ്വീപിൽ താമസിച്ചു. 24 വയസ്സ് വരേക്കും അദ്ദേഹം നവദ്വീപില് ഉണ്ടായിരുന്നു. അദ്ദേഹം ആ സമയത്ത് അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി ജീവിതവും ഗൃഹസ്ഥ ജീവിതവും എല്ലാം നവദ്വീപിൽ വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അവിടുത്തെ ആദ്യ പത്നി ശ്രീമതി ലക്ഷ്മി പ്രിയയ്ക്ക് ചെറുപ്രായത്തിൽ അന്ത്യം സംഭവിക്കുമ്പോൾ അവിടുന്ന് ആ ദേശത്ത് ഉണ്ടായിരുന്നില്ല. പൂർവ്വ ബംഗാൾ എന്ന് പറയുന്നത് ഇന്നത്തെ ബംഗ്ലാദേശ് ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മടങ്ങി വന്ന അവിടത്തോട് മാതാവ് രണ്ടാമതും വിവാഹം ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയും അവിടുന്ന് അത് സമ്മതിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം രണ്ടാമത് ഒരു പത്നിയെയും കൂടി വിവാഹം കഴിച്ചു. ശ്രീമതി വിഷ്ണുപ്രിയ ദേവിയാണ്. അതിനുശേഷം ചൈതന്യ മഹാപ്രഭു 24-ാം വയസ്സിൽ സന്യാസം സ്വീകരിക്കുമ്പോൾ 16 വയസ്സ് മാത്രമാണ് ശ്രീമതി വിഷ്ണുപ്രിയ ദേവിക്ക് ഉണ്ടായിരുന്നത്. സന്യാസം സ്വീകരിച്ച ശേഷം മഹാപ്രഭു മാതാവായിട്ടുള്ള ശചി ദേവിയുടെ ആവശ്യപ്രകാരം ജഗന്നാഥ് പുരിയിൽ തന്റെ ആസ്ഥാനമാക്കി. അപ്പോ 24-ാം വയസ്സില് ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിക്കുകയും അവിടുത്തെ കേന്ദ്രം ഭക്തി ചെയ്യുവാൻ വേണ്ടിയിട്ട് പുരിയിൽ തെരഞ്ഞെടുത്തു. ആ സ്ഥലത്താണ് അദ്ദേഹം പിന്നീട് ജീവിച്ചിരുന്നത്. അത് അദ്ദേഹത്തിന്റെ മാതാവായിട്ടുള്ള ശചി ദേവിയുടെ ആവശ്യപ്രകാരം ജഗന്നാഥ് പുരിയെ തന്റെ ആസ്ഥാനമാക്കി. അവിടുന്ന് പുരിയിൽ 24 വർഷം താമസിക്കുകയുണ്ടായി. ഈ കാലയളവിൽ അവിടുന്ന് ശ്രീമദ് ഭാഗവതം പ്രചരിപ്പിച്ചുകൊണ്ട് 6 വർഷത്തോളം ഭാരതത്തിലെമ്പാടും വന്നിട്ടുണ്ട് എന്നാ പറയുന്നത്. അതായത് 6 വർഷത്തോളം അദ്ദേഹം ഭാരതത്തിലെമ്പാടും സഞ്ചരിച്ചിട്ട് വിഷ്ണു തത്വങ്ങളും നാമസങ്കീർത്തനങ്ങളും അതുമാതിരി ഭാഗവതവും എല്ലാം പ്രചരിപ്പിച്ചിട്ട് ജീവിക്കുകയാണ് ഉണ്ടായത്. ഇവിടെ ചൈതന്യ മഹാപ്രഭു കേരളത്തിലും വന്നിട്ടുണ്ട്. കേരളത്തില് വർക്കല ജഗന്നാഥ ക്ഷേത്രം അറിയോ, കേട്ടിട്ടുണ്ടോ? വർക്കല ആ ബീച്ചിന്റെ അടുത്ത് ആരക്കിലെ അറിയോ? അവിടെ വന്നിട്ടുണ്ട്. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രം, അവിടെയൊക്കെ അദ്ദേഹം വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഏരിയയില് എല്ലാം അതുമാതിരി തിരുവട്ടാറ് ആ ഭാഗത്ത് ഒക്കെ അദ്ദേഹം വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ അവിടെയെല്ലാം സൗത്ത് ഇന്ത്യയില് അദ്ദേഹം വൈഷ്ണവ പ്രചാരണം, നാമസങ്കീർത്തനം എല്ലാം നടത്തിയിട്ട് സാധാരണ ജനങ്ങളെ ഭക്തിയില് എങ്ങനെ മുന്നേറാം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ് ഉണ്ടായത്.
ചൈതന്യ മഹാപ്രഭു ശ്രീമദ് ഭാഗവതം പ്രചാരം ചെയ്യുക മാത്രമല്ല ഭഗവത്ഗീത ഉപദേശങ്ങളെ പ്രായോഗികവും കാര്യക്ഷമമായിട്ടുള്ള രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ അതീന്ദ്രിയ വിജ്ഞാനത്തിന്റെ ഈ മഹത് ഗ്രന്ഥത്തിൽ അന്ത്യോപദേശമായി ഒരാൾ എല്ലാ ധാർമ്മിക കാര്യങ്ങളും ഉപേക്ഷിച്ച് ഭഗവാനെ തന്നെ ആരാധ്യ പുരുഷനായിട്ട് അംഗീകരിക്കണമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ നമ്മള് ഭഗവത്ഗീത ഇപ്പൊ എത്ര ലെവൽ കഴിഞ്ഞവരാ അവിടെ ഉള്ളത്? എത്ര ലെവൽ കഴിഞ്ഞു? 4 കഴിഞ്ഞതാ. ലെവൽ 4 കഴിഞ്ഞതാ. എത്ര? ലെവൽ 4 കഴിഞ്ഞവരാണ്. ലെവൽ 4 കഴിഞ്ഞവരാണ്. അപ്പോ അത്രയും വളരെ 2-3 പ്രാവശ്യം നിങ്ങൾ ഭഗവത്ഗീത അറിഞ്ഞിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ഭഗവത്ഗീതയില് ഭഗവാൻ തന്നെ നേരിട്ട് വെളിവാക്കപ്പെടുന്ന പല പല സന്ദർഭങ്ങളുണ്ട്, പല അധ്യായങ്ങളിലായിട്ട്. എന്താണ്? ഭഗവാൻ തന്നെയാണ് ഏറ്റവും എന്താ ആരാധ്യനായിട്ടുള്ളത്. അതായത് ആത്യന്തികമായിട്ട് ശ്രീകൃഷ്ണൻ തന്നെയാണ് ഏറ്റവും ആരാണ് ആത്യന്തികമായിട്ടും എല്ലാ ഉത്ഭവവും അവിടുന്ന് തന്നെയാണ്. അഹം ബീജ പ്രദപിത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാക്യമുണ്ട്. അതേപോലെ തന്നെ ഞാനിപ്പോ എന്റെ ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയാണ്. അതേപോലെ തന്നെ ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വമാം ശാന്തി മൃച്ഛതി. അപ്പൊ ഇത്തരത്തിലുള്ള ശ്ലോകങ്ങളിലൊക്കെ എന്താണ് പറയുന്നത്? എന്താണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? 4 ലെവൽ കഴിഞ്ഞതല്ലേ നിങ്ങളെല്ലാവരും? എല്ലാ യജ്ഞങ്ങളും ഭഗവാന് സമർപ്പിക്കാനാണ് ആ, പഠിച്ചത്. പറയൂ, ഇങ്ങോട്ട് പറയൂ എന്തെങ്കിലും. നാലല്ലേ ഹരേ എനിക്കറിയാം. കൃഷ്ണ. 4 ലെവല് കഴിഞ്ഞവരാ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. ഹരേ കൃഷ്ണ. ആരും ഒന്നും പറയുന്നില്ല. ആരൊന്നും പറയില്ല, കുമുദമാതാജി മാത്രം പറയുന്നുണ്ട്. അപ്പോ അത് കാരണം ഭഗവാൻ പല സന്ദർഭങ്ങളിലും ഈ സർവജഗത്തിന്റെയും ഉത്ഭവം ഭഗവാനിൽ നിന്ന് തന്നെയാണെന്ന് വളരെ കൃത്യവും വ്യക്തമാക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് മറ്റ് മറ്റ് ദേവതകൾ, അതായത് ദേവി, മറ്റ് എന്താ ഗണപതി, സുബ്രഹ്മണ്യൻ, അങ്ങനെയുള്ള ഇതെല്ലാം ഉപദേവന്മാരാണ്. അവരെ ആരാധിക്കുന്നതിലൂടെ എന്താണ് വരുന്നത്? ആരാധിക്കുന്നതിലൂടെ ആത്യന്തികമായിട്ട് ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. ആ ആരാധന എത്തിച്ചേരുന്നത് ഭഗവാനിലേക്ക് തന്നെയാണ്. എങ്കിൽ പോലും എന്തല്ല പൂർണ്ണതയിലല്ല അത് വിധിപ്രകാരമല്ല എന്ന് ഭഗവാൻ വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറയുന്നുണ്ട്. ഭഗവത്ഗീത ഭഗവാൻ കൃഷ്ണൻ തന്നെ പറഞ്ഞത് തന്നെയാണെന്ന് എല്ലാവർക്കും ഉത്തമ ബോധ്യമില്ലേ? പറയൂ. അതെ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഉത്തമ ബോധ്യമുണ്ടോ? മിനി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ആരൊന്നും പറയുന്നില്ല. എന്നാലും അതാ ഞാൻ ആരെങ്കിലും പറയൂ ഹരേ കൃഷ്ണ. അപ്പോ അത്രയും വളരെ വ്യക്തവും കൃത്യവുമായിട്ട് പറയുന്നുണ്ട് പല പല സന്ദർഭങ്ങളിൽ. അപ്പോ എന്താണ് അതിന്റെ അർത്ഥം? ഭഗവാൻ തന്നെയാണ് എന്ത്? ഭഗവാൻ തന്നെയാണ് എല്ലാ ജഗത്തിന്റെയും നാഥൻ. സർവത്തിന്റെയും ഉത്ഭവം ഭഗവാനിൽ നിന്നാണ്. അതുമാതിരി മറ്റു ഉപദൈവങ്ങൾ, ഡെമിഗോഡ്സ് എന്ന് പറയും, മറ്റ് ദേവന്മാർക്ക് അനുഗ്രഹ ശക്തികളെല്ലാം കിട്ടുന്നത് ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്ന്. ഭഗവാനിൽ നിന്നാണ് അനുഗ്രഹ ശക്തികളെല്ലാം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് ആത്യന്തികമായി ഭഗവാൻ തന്നെയാണ് ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? പരമദിവ്യോത്തമ പുരുഷല്ല പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണൻ തന്നെയാണ് ഭഗവാൻ എന്ന് ഭഗവത്ഗീതയില്
പല പല സന്ദർഭങ്ങളിലും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ ശ്രീകൃഷ്ണനെ ചരിത്ര പുരുഷനെന്ന് പറയുന്നു, ചിലവര് മിത്താണെന്ന് പറയുന്നു, ചിലവര് ഒരു കെട്ടുകഥയിലെ ഒരു കഥാപാത്രമാണെന്ന് പറയുന്നു. പിന്നെ അതുമാതിരി മായാവാദികളും അയഥാർത്ഥവാദികളും എന്താണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഭഗവത്ഗീതയെ വളച്ചൊടിച്ചിട്ട് അവരുടേതായിട്ടുള്ള രീതിയിലെല്ലാം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇതുകൊണ്ടൊക്കെ തന്നെയും ശരിയായിട്ടുള്ള തത്വങ്ങൾ മനസ്സിലാക്കുവാൻ ഇപ്പോഴും ജനങ്ങൾക്ക് വളരെ പ്രയാസം ഏറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആ, ആ, ചൈതന്യ മഹാപ്രഭു ഈ കലിയുഗത്തിൽ വന്നിട്ട് ശരിയായിട്ടുള്ള ഗീതാ തത്വങ്ങളും ഭാഗവതവും സാധാരണ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിച്ചത്. അതിനുശേഷം ഇപ്പോ ഈ ഒരു കാലഘട്ടത്തിൽ എ.സി. ഭക്തിവേദാന്ത, ശ്രീല പ്രഭുപാദ് ഭഗവത്ഗീത യഥാരൂപം, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്താണോ പറയുന്നത് അത് തന്നെ വളരെ എന്ത് തന്നെയാണോ അത്, ഏത് തന്നെയാണോ അത് വളരെ കൃത്യമായിട്ട് ഭാഷ്യം എഴുതിയിട്ട് ജനങ്ങളുടെ ഇടയിൽ, അതായത് ലോകത്തുള്ള സർവ മനുഷ്യരിലും എത്തിച്ചിട്ടുണ്ട്. അപ്പോ അത് വളരെ കൃത്യമായിട്ട് കുറേ സന്ദർഭങ്ങളിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് അതിന്റെ പിൻബലത്തില് ഭക്തി ഭക്തി ചെയ്യുക എന്നതാണ് ഓരോരുത്തരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ആ ഭാരതത്തിൽ എമ്പാടും ഈ ഭക്തി, അതായത് വൈഷ്ണവ തത്വങ്ങളെല്ലാം പ്രചരിപ്പിച്ചിട്ട് സഞ്ചരിച്ചത്. അപ്പോ ആ സമയത്തും ഇപ്പോഴും പല സമയത്തങ്ങളായിട്ട് ഇപ്പോഴും ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. മുമ്പ് വളരെ പ്രശസ്തരായിട്ടുള്ള ആചാര്യന്മാർ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം എഴുതിയിട്ടുണ്ട്. പക്ഷെ ചിലവർ അവരുടേതായിട്ടുള്ള കുറെ കൂട്ടിച്ചേർക്കലുകളും അവരുടേതായിട്ടുള്ള ഭാഷ്യങ്ങളും ഒക്കെ എഴുതിയിട്ട് ഭഗവാൻ പറഞ്ഞതിനെ വളച്ചൊടിക്കുകയും ഹൈഡ് ചെയ്യുകയും മറയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് അവര് ഭാഷ എഴുതിക്കുന്നത്. അത് കാരണം ശരിയായിട്ടുള്ള യഥാർത്ഥ ഭക്തി തത്വം, വൈഷ്ണവ തത്വം ജനങ്ങൾക്ക് അറിയുവാൻ ഇപ്പോഴും പ്രയാസമേറിയിരിക്കുകയാണ് എന്നതാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നിങ്ങൾ ഇപ്പോ 4 ലെവല് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തുണ്ടാവണം? വളരെ കൃത്യവും വളരെ നിശ്ചിതമായിട്ടുള്ള ഒരു ഡിസിഷൻ എല്ലാവർക്കും ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ ഭക്തി ചെയ്യുവാൻ വേണ്ടിയിട്ട്. ശ്രീ ചൈതന്യ മഹാപ്രഭു ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ സാമാന്യ ജനങ്ങളോടും ധാർമ്മികരോടും ദാർശനികരോടും ആദിപുരുഷനും സർവകാരണങ്ങളുടെയും കാരണമായിട്ടുള്ള ആ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അതീന്ദ്രിയ സ്ഥാനത്തെക്കുറിച്ച് പ്രചാരം ചെയ്യുന്നതിനായി ഭഗവാൻ തന്നെ ആ മഹാഭക്തനായിട്ടുള്ള ഒരു അവതാരമാണ്. അത് ഗുപ്ത അവതാരമാണ്. ഭഗവാൻ തന്നെ ഭക്തന്റെ രൂപത്തില്, അതായത് ശ്രീമതി രാധാറാണിയുടെയും ഭഗവാന്റെയും ആ ഭക്തിഭാവങ്ങൾ ഒരുവനിൽ സമ്മേളിച്ചിട്ട് ഒരു ഭക്തന്റെ രൂപത്തില് കലിയുഗത്തില് അവതരിച്ചിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഈ ബ്രഹ്മസംഹിതയിൽ പറയുന്നു, ഭഗവാനാണ് എല്ലാ കാരണങ്ങൾക്കും കാരണനും ആദിമ പുരുഷനും. അന്നുള്ള ആ വൈഷ്ണവ തത്വം സാധാരണ ജനങ്ങൾക്ക് ഇടയിൽ പ്രചരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം അവതരിച്ചു. അതിനോടൊപ്പം തന്നെ അദ്ദേഹം ഭാരതത്തിലെമ്പാടും നാമസങ്കീർത്തനം പ്രസ്ഥാനം പ്രചരിപ്പിച്ചു. എങ്ങനെയാണ് ഭക്തി പ്രാക്ടീസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നെല്ലാം തന്നെ അദ്ദേഹം ജനങ്ങളിലേക്ക് പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ ഈ തത്വങ്ങളെല്ലാം പഠിപ്പിച്ച് ശരിയായിട്ടുള്ള ആചാര്യന്മാരാക്കി, ഗോസ്വാമിമാരാക്കി. എന്തിനു വേണ്ടിയിട്ടാണ്? ശരിയായിട്ടുള്ള തത്വങ്ങൾ സാധാരണ ജനങ്ങൾക്ക് ഇടയിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആയിരുന്നു.
അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ വ്രജത്തില് അവതരിച്ച് ശരി, പരമദിവ്യോത്തമ പുരുഷൻ വ്രജത്തില് അവതരിച്ച ശ്രീകൃഷ്ണൻ സർവർക്കും ആരാധ്യനാണ് എന്ന സന്ദേശമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രചാരത്തിന്റെ സാരാംശം. പരിപൂർണ ജ്ഞാനം എന്ന പോലെ ഭഗവാന്റെ നാമം, കീർത്തി, രൂപം, ധാമം എന്നിവയിലെല്ലാം തന്നെ ഭഗവാൻ സ്വയം സ്പഷ്ടമാക്കിയും അവയൊക്കെ ഭഗവാനിൽ നിന്നും അഭിന്നമാകിയാൽ വൃന്ദാവന ധാമം ഭഗവാനിൽ നിന്നും വിഭിന്നമല്ല. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ലോകത്ത് അവതരിച്ചപ്പോൾ ശരിയായിട്ടുള്ള ആ ഭഗവത് ധാമം തന്നെയാണ് ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോ ആ ഭഗവത് ധാമം ഭഗവാനും തമ്മിൽ ഒരിക്കലും ഭിന്നമല്ല എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ വൃന്ദാവനധാമം ഭഗവാനെ പോലെ തന്നെ ആരാധനീയമാകുന്നു. വ്രജഭൂമിയിൽ കന്യകുമാർ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള ആ പരിശുദ്ധ പ്രേമത്താൽ അത്യുന്നതമായിട്ടുള്ള ഭഗവത് ആരാധനാ മാതൃക കാട്ടിത്തന്നു. ഇപ്രകാരമുള്ള ആരാധനാ പ്രക്രിയയാണ് ഏറ്റവും മഹത്തരമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നു. ഭഗവാനെ മനസ്സിലാക്കുന്നത് കളങ്കമില്ലാത്ത ഉത്തമ സാഹിത്യം ശ്രീമദ് ഭാഗവത പുരാണമാണെന്ന് അവിടുന്ന് അംഗീകരിക്കുന്നു. ഭഗവത് പ്രേമാവസ്ഥ പ്രാപ്തമാക്കുകയാണ് എല്ലാ മനുഷ്യരുടെയും ആത്യന്തിക ജീവിത ലക്ഷ്യമെന്ന് അവിടുന്ന് പ്രചാരം ചെയ്യുന്നു. അപ്പോൾ ചൈതന്യ മഹാപ്രഭുവിന്റെ കുറേയധികം ഭക്തന്മാരുണ്ടായിരുന്നു. അതിൽ തന്നെ ശ്രീ വൃന്ദാവന ദാസ് ഠാക്കൂർ, ശ്രീ ലോചൻ ദാസ് ഠാക്കൂർ, ശ്രീല കൃഷ്ണദാസ് കവിരാജ ഗോസ്വാമി, ശ്രീ കവി കർണപുര, ശ്രീ പ്രബോധാനന്ദ സരസ്വതി, ശ്രീ രൂപ ഗോസ്വാമി, ശ്രീ സനാതന ഗോസ്വാമി, ശ്രീ രഘുനാഥ ഭട്ട ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ശ്രീ ഗോപാല ഭട്ട ഗോസ്വാമി, ശ്രീ രഘുനാഥ ഭട്ട ഗോസ്വാമി എന്നിവരും കഴിഞ്ഞ 200 വർഷങ്ങൾക്കുള്ളിൽ ശ്രീ വിശ്വനാഥ് ചക്രവർത്തി, ശ്രീ ബലദേവ വിദ്യാഭൂഷൺ, ശ്രീ ശ്യാമാനന്ദ ഗോസ്വാമി, ശ്രീ നരോത്തം ദാസ് ഠാക്കൂർ, ശ്രീ ഭക്തിവിനോദ് ഠാക്കൂർ ഇവരൊക്കെ തന്നെ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ മാധവ ഗൗഡീയ സമ്പ്രദായത്തിലെ ആചാര്യന്മാരായിരുന്നു. അപ്പോൾ ഇവരൊക്കെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും പ്രശിഷ്യന്മാർ, അതായത് ശിഷ്യന്മാരുടെ ശിഷ്യന്മാരുടെയൊക്കെ അവരായിരുന്നു. അപ്പൊ ആ ശൃംഖലയിൽ വരുന്ന ഗോസ്വാമിമാരും ആചാര്യന്മാരും ആണ്. അപ്പോൾ ഇവരാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ആ തത്വങ്ങൾ ഗ്രന്ഥരൂപത്തിലൊക്കെ ആക്കിയിട്ട് സാധാരണ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചത്. അപ്പോൾ ശരിയായിട്ടുള്ള ആ വൈഷ്ണവ തത്വങ്ങൾ, ശരിയായിട്ടുള്ള ഭഗവത്ഗീത ഭാഷ്യങ്ങൾ ബലദേവ വിദ്യാഭൂഷൺ, അതായത് സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമി മുതലായവർ ഭാഗവതത്തിനുള്ള ഭാഷ്യം, ഇതെല്ലാം ഇപ്പോഴത്തെ നിലവിലുള്ള ഭാഷ്യം എഴുതിയിരിക്കുന്നതിൽ പ്രേരണയായിട്ടുള്ളത് ഇവരുടെ എല്ലാം തന്നെ സ്ക്രിപ്റ്റ്സ്, ഇവരുടെ എല്ലാം ഭാഷ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതെല്ലാം തന്നെ ആരുടെ നിർദ്ദേശമാണ്? ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഭാഷ്യങ്ങളും സ്ക്രിപ്റ്റ്സുകളും എല്ലാം എഴുതിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതനുസരിച്ചിട്ടാണ് A.C. ഭക്തിവേദാന്ത ശ്രീല പ്രഭുപാദർ ഭാഗവതത്തിന് ഭാഷ്യം എഴുതിയിട്ടുള്ളതും അതേപോലെ തന്നെ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം എഴുതിയിട്ടുള്ളതെല്ലാം ഈ തത്വങ്ങൾ ഉപയോഗിച്ചിട്ടാണ്, അവരുടെ സ്ക്രിപ്റ്റുകൾ അനുസരിച്ചിട്ടാണ് ഈ ഭാഷ്യങ്ങളെല്ലാം എഴുതിയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ യഥാർത്ഥ ഭക്തി ഏത് രീതിയിലാണ് പരിശീലിക്കേണ്ടത് എന്നും യഥാർത്ഥ വൈഷ്ണവ തത്വം എങ്ങനെയാണ് എന്നുള്ളതും എല്ലാം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതത്തെക്കുറിച്ചും ഉപദേശങ്ങളെക്കുറിച്ചിട്ടും ഒരു ലഘു വിവരണം വായിക്കുന്നവർക്ക് ശ്രീല വൃന്ദാവൻ ദാസ് ഠാക്കൂർ, അദ്ദേഹമാണ് ചൈതന്യ ഭാഗവത് എഴുതിയിട്ടുള്ളത്. ശ്രീല കൃഷ്ണദാസ് കവിരാജ ഗോസ്വാമി, ഇദ്ദേഹം ചൈതന്യ ചരിതാമൃതം എന്ന ഗ്രന്ഥം എഴുതിയിരിക്കുന്നു. ഈ രചനകൾ അഭ്യസിക്കുന്നതിലൂടെ നിശ്ചയമായും ആ ബുക്കുകളെല്ലാം നിങ്ങൾക്ക് റെഫറൻസ് ആയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് പറ്റുമെങ്കിൽ
അപ്പോ അത് നിശ്ചയമായും അധികം നേട്ടമുണ്ടാക്കാൻ സാധിക്കും. ചൈതന്യ ഭാഗവതത്തിന്റെ രചയിതാവ് ഭഗവാൻ മഹാപ്രഭുവിന്റെ പൂർവ ജീവിതത്തെക്കുറിച്ച് അത്യധികം ഹൃദയഹാരിയായി ചിത്രീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പൂർവ്വ ജീവിതം, അതായത് അദ്ദേഹത്തിന്റെ ബാല്യം, വിദ്യാർത്ഥി ജീവിതം, ഗൃഹസ്ഥ ജീവിതം, ഇതൊക്കെ അദ്ദേഹത്തിന്റെ പൂർവ്വ ജീവിതമായിരുന്നു. ആ പൂർവ്വ ജീവിതത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട്, ഹൃദ്യമായിട്ട് ഉള്ള ആ ഗ്രന്ഥങ്ങളെല്ലാം ഇപ്പോഴും നിലവിലുണ്ട്. ചൈതന്യ ചരിതാമൃതത്തിൽ സുവ്യക്തമായിട്ടും വിശദമായിട്ടും പ്രതിപാദിച്ചിരിക്കുന്നു. ശ്രീ ചൈതന്യ ശിക്ഷാമൃതം എന്ന ഗ്രന്ഥം ഇപ്പോൾ മലയാള ഭാഷയിലും ഉണ്ട്. ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതത്തിന്റെ പൂർവഭാഗ ചരിത്രം അക്കാലത്തെ പ്രസിദ്ധ വൈദ്യനും മഹാപ്രഭുവിന്റെ സമകാലികനും പ്രമുഖ ഭക്തനുമായിട്ടുള്ള ശ്രീല മുരാരി ഗുപ്തയാൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അനന്തരം മഹാപ്രഭുവിന്റെ ജീവിതത്തിലെ ഉത്തര ഭാഗചരിത്രം പുരിയിൽ അവിടുത്തെ സന്തത സഹചാരിയും കാര്യദർശിയുമായിട്ടുള്ള ശ്രീ ദാമോദര ഗോസ്വാമി അഥവാ ശ്രീല സ്വരൂപ ദാമോദർ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ സമകാലീനായിട്ടുള്ള പൂർവഭാഗം കഴിഞ്ഞു. അതിനുശേഷം ഉത്തരഭാഗം, അതായത് സന്യാസ ജീവിതം, അദ്ദേഹത്തിന്റെ സമകാലീനായിട്ടുള്ള കൂടെ ഉണ്ടായിരുന്ന ശ്രീല സ്വരൂപ ദാമോദർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ രണ്ട് ഭക്തന്മാരും ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതചരിത്രത്തിലെ എല്ലാ സംഭവങ്ങൾ രേഖപ്പെടുത്തുകയും അനന്തരം മഹാപ്രഭുവുമായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ ഗ്രന്ഥങ്ങളും ശ്രീല ദാമോദര ഗോസ്വാമിയുടെയും മുരാരി ഗുപ്തയുടെയും കുറിപ്പ് പുസ്തകം, ഇവരെല്ലാം സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചിട്ടാണ് പിന്നീട് ഗ്രന്ഥങ്ങളെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹം ജനിച്ചത് എപ്പോഴാണെന്നാണ്? പൗർണമിയിലാണ് അദ്ദേഹം ജനിച്ചത്. അത് ആ സമയത്ത് ഫാൽഗുണ പൗർണമി, ആ സമയത്ത് ചന്ദ്രഗ്രഹണം സംഭവിച്ച സമയമായിരുന്നു. ഗ്രഹണത്തില് എന്താണ് നമ്മൾ ചെയ്യുക സാധാരണ? ഗ്രഹണം വരുമ്പോ ആരും ഒന്നും പറയുന്നില്ലല്ലോ. സ്നാനം ചെയ്യുകയും നമ്മള് ഭഗവാന്റെ മന്ത്രം, നാമം വളരെ നല്ലപോലെ ജപിക്കുകയും ചെയ്യും ഗ്രഹണം വരുന്ന സമയത്ത്. അങ്ങനെയാണ് ഭാരതത്തിലെ പതിവ്. എന്താവും? ഗൃഹത്തിന്റെ അന്തരീക്ഷവും നമ്മളെയും ആ നാമം ശുദ്ധീകരിക്കുന്നു. അപ്പോൾ ആ ഗ്രഹണവേളയിൽ ഗൃഹത്തിലെല്ലാം തന്നെ ആ നാമജപം ഉണ്ടാകും ആ സമയത്ത്. അപ്പോൾ ആ പവിത്ര മന്ത്രോച്ചാരണത്താൽ മുഖരിതമായിട്ടുള്ള ആ സമയത്താണ് ആ ചൈതന്യ മഹാപ്രഭു പൂജാതനായിട്ടുള്ളത്. ഭഗവാന്റെ ആവിർഭാവവും ചന്ദ്രഗ്രഹണവും ഏക സമയത്ത് സംഭവിച്ചത് അവിടുന്ന് സവിശേഷ ദൗത്യത്തെ സൂചിപ്പിക്കുന്നു. ക്ലിയർ ആവുണ്ടോ പറയുന്നത്? ക്ലിയർ ആണ് പ്രഭുജി, ക്ലിയർ ആണ്. ഹരേ കൃഷ്ണ. ഒരു കലിയുഗത്തിൽ ഭഗവത് നാമ ജപമഹാത്മ്യം പ്രചരിപ്പിക്കുക എന്നതാണ് മഹാപ്രഭുവിന്റെ ദൗത്യം. നിസ്സാര കാര്യങ്ങൾക്ക് പോലും കലഹമുണ്ടാക്കുന്ന ഈ കലിയുഗത്ത് ആത്മസാക്ഷാത്കാരത്തിനുള്ള സാമാന്യ മാർഗമായി ശാസ്ത്രങ്ങൾ ഭഗവത് നാമജപത്തെ ശ്ലാഘിച്ച് സമർപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഈ കലിയുഗത്തില് വളരെയധികം ചതിയും വഞ്ചനയും മറ്റധികം കലികൽമഷങ്ങളും നിറഞ്ഞിരിക്കുന്ന സമയത്ത് വളരെ ലളിതമായിട്ടുള്ള യുഗധർമ്മവും വളരെ ലളിതമായിട്ടുള്ള ആ ഭഗവാന്റെ നാമജപത്തിന് വേണ്ടിയിട്ട്, അത് പ്രചരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ ഭക്തന്റെ രൂപത്തിൽ ആ ഗൗരവർണ്ണത്തിൽ ഭൂജാതനായി. അപ്പോൾ ഈ നാമജപം എന്ന് പറയുന്നത് സർവ ജനങ്ങൾക്കും, അതിൽ സ്ത്രീകളെന്നോ ഇംഗ്ലീഷുകാരോ സ്ത്രീകളെന്നോ പുരുഷനെന്നോ മറ്റ് ജാതി വ്യത്യാസങ്ങളോ ദേശ വ്യത്യാസങ്ങളോ
ഒന്നും തന്നെ ഇല്ല. അതുമാതിരി ധനികനോ ദരിദ്രനോ ഹിന്ദുവോ മുസ്ലിങ്ങളോ അങ്ങനെ യാതൊരു തരത്തിലുള്ള വേർതിരിവും ഇല്ലാതെ സർവ മനുഷ്യരാശിക്കും വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ നാമജപ പ്രസ്ഥാനം, ആ വൈഷ്ണവ തത്വങ്ങൾ അദ്ദേഹം ഈ ലോകത്തിലേക്ക് പ്രചരിപ്പിച്ചത്. ഭഗവാന്റെ ദൗത്യത്തെ അവിതർക്കിതവും ദൃഢതരവുമാക്കുന്നതിന് മനുഷ്യവർഗ നന്മയ്ക്കായി സർവലൗകിക മതഹേതുവായി ലോകത്തിലെ സർവമാന ജനങ്ങളും ഭഗവാന്റെ പവിത്ര നാമത്തെ പൊതുവായി അംഗീകരിക്കുകയും, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗമനത്തോടു കൂടിയിട്ട് ആ നാമജപം ദിവ്യനാമവും സമാഗതമായി. ഭഗവാനും നാമവും തമ്മിൽ യാതൊരു തരത്തിലുള്ള വ്യത്യാസവും ഇല്ല. അപ്പോൾ ആ ഭഗവാന്റെ ആ നാമം പ്രചരിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭു ആഗതനായിട്ടുള്ളത്. ഇത് യാതൊരു തരത്തിലുള്ള വ്യത്യാസങ്ങളും ഒന്നുമില്ലാതെ കാലത്തിനും ദേശത്തിനും എല്ലാം അതീതമായിട്ട് മനുഷ്യരാശിക്ക് മൊത്തത്തില് മുഴുവനുമായിട്ടാണ് ഈ നാമസങ്കീർത്തന പ്രസ്ഥാനം, നാമസങ്കീർത്തനം ജനങ്ങൾക്കിടയിലേക്ക് മഹാപ്രഭു കൊണ്ടുവന്നത്. അത് ആ കൊണ്ടുവന്ന ദൗത്യം ഇപ്പോഴും പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നു. ശ്രീ ഭക്തിവേദാന്ത പ്രഭുപാദർ ഭാരതവും കടന്നിട്ട് ലോകമെമ്പാടും ഇത് പ്രചരിപ്പിച്ച് സർവ രാജ്യങ്ങളിലേക്കും ഇത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ വേഗത്തിൽ ഏതൊരു രാജ്യം നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഭഗവാന്റെ നാമം ഏതൊരു ലോകത്തിന്റെ ഏതൊരു ഇരുണ്ട കോണിൽ പോലും ഇപ്പോഴും പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ആ ഭഗവാന്റെ നിശ്ചയമാണ് എന്നുള്ളത് നമ്മൾ അറിയണം. മഹാപ്രഭു മാതാവിന്റെ മടിയിലിരുന്ന് കരഞ്ഞപ്പോൾ ചുറ്റും കൂടിയുന്ന സ്ത്രീകൾ കരഘോഷം മുഴക്കിക്കൊണ്ട് ഭഗവാന്റെ ദിവ്യനാമങ്ങൾ ശ്രവണമധുരമായിട്ട് പ്രകീർത്തിച്ചു. ഉടൻ തന്നെ കുഞ്ഞ് തന്റെ കരച്ചിൽ നിർത്തി. ഈ സവിശേഷ സംഭവം അവരൊക്കെ വിസ്മയമായിട്ട് കണ്ടു. അപ്പോൾ കുട്ടി കരഞ്ഞപ്പോൾ അടുത്തുള്ളവരെല്ലാവരും ആ നാമം ചെല്ലുന്ന സമയത്ത് ഭഗവാൻ ആ കുട്ടിയുടെ കരച്ചില് നിൽക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹം ആ ബാല്യകാലത്ത് ചൈതന്യ മഹാപ്രഭു നിമായി എന്ന നാമത്താൽ അറിയപ്പെട്ടു. പിതൃഭവനാങ്കണത്തിലെ നിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേപ്പിന്റെ മരമില്ലേ, കയ്ക്കുന്ന വേപ്പ്, വേപ്പ് മരം. അതാണ് അവിടെ, അതായത് നോർത്ത് ഇന്ത്യ ബംഗാൾ ഭാഗത്ത് നിംബ എന്ന് പറയാ വേപ്പിന്റെ പേര്. അപ്പൊ ആ വേപ്പിന്റെ മരത്തിന്റെ താഴെ ആ ഭാഗത്താണ് അദ്ദേഹം ജനിച്ചു വീണത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള പേരാണ് നിമായി എന്ന പേര്. നിമായിക്ക് 6 മാസം പ്രായമുള്ളപ്പോൾ അന്നപ്രാശം ചടങ്ങ് നടത്തി. അതിനുശേഷം കുഞ്ഞിന്റെ ഭാവി താല്പര്യത്തെ കുറിച്ചിട്ട് സൂചന ലഭിക്കുവാനായിട്ട് നാണയം ഗ്രന്ഥങ്ങളും കൊടുക്കുന്ന ഒരാചാരമുണ്ടായി. അപ്പൊ നമ്മളുടെ ഇവിടെ അത് ഉണ്ടോന്ന് എനിക്കറിയില്ല. ആ ഭാഗങ്ങളില് കുഞ്ഞിന്റെ അന്നപ്രാശം കൊടുക്കുന്ന സമയത്ത് പല വിധത്തില് ഉള്ള പദാർത്ഥങ്ങൾ കുഞ്ഞിന്റെ അടുത്ത് ഒരുക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതിൽ തന്നെ നാണയങ്ങൾ ഉണ്ടാവും, ഗ്രന്ഥങ്ങൾ ഉണ്ടാവും, മറ്റ് പലഹാരങ്ങളോ മറ്റു പലതരത്തിലുള്ള വസ്തുക്കളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആ കുട്ടിയെ ആ പദാർത്ഥങ്ങളുടെ അടുത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ആ കുഞ്ഞ് അത് ഏതൊരു പദാർത്ഥം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടാണ് ആ ഫലം പ്രചരിപ്പിച്ചത്, ആ ഫലം പറയുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ട് നിമായി എടുത്തത് ഒരു ഗ്രന്ഥമാണ്. അത് ശ്രീമദ് ഭാഗവതമായിരുന്നു. അപ്പൊ അത് ശ്രീമദ് ഭാഗവതമാണ് വെച്ചിരുന്നത്. നിമായാകട്ടെ നാണയങ്ങൾക്ക് പകരം ഭാഗവതമാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഒരു മുറ്റത്ത് മുട്ടിലഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ അപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ട് ഈ കുട്ടി വളരെ വ്യത്യസ്തനായിട്ടുള്ള ഒരു
ഒരു ബാലനാണെന്ന് അവർക്ക് മനസ്സിലായി. അതിനുശേഷം ആ മുറ്റത്ത് മുട്ടിലിഴഞ്ഞ് കളിക്കുന്ന ആ സമയത്ത് ഒരു സർപ്പം നിമായുടെ മുന്നിൽ വരികയും നിമായി ആ സർപ്പത്തോടൊപ്പം കളിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ഇത് കണ്ട് ഗൃഹത്തിലെ സർവരും സംഭ്രമിക്കുകയും ഭയം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ കുറെ നേരം ശിശുവുമായി വിനോദത്തിൽ ഏർപ്പെട്ട ശേഷം സർപ്പം ഇഴഞ്ഞു പോവുകയും കുഞ്ഞിനെ അമ്മ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതിനുശേഷം ഒരു മോഷ്ടാവ് നിമായുടെ കുട്ടികൾക്ക് ആഭരണങ്ങളെല്ലാം ഇട്ടുകൊടുക്കുക പതിവുണ്ടായിരുന്നു. അപ്പോ ആ കുട്ടിയുടെ കയ്യില് കഴുത്തിലെല്ലാം ആഭരണങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ഒരു മോഷ്ടാവ് കണ്ടിട്ട് നിമായുടെ അടുത്തേക്ക് വരികയും ആഭരണങ്ങൾ അപഹരിക്കുക എന്ന ദുരുദ്ദേശത്തോടു കൂടി കുട്ടിയെ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു വിജന സ്ഥലത്ത് എത്തിയിട്ട് ആ കുട്ടിയുടെ ആഭരണങ്ങളെല്ലാം എടുത്തിട്ട് ആ കുട്ടിയെ അവിടെ ഉപേക്ഷിക്കാം ഉള്ള രീതിയിലാണ് ഈ കള്ളൻ ആ കുഞ്ഞിനെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ വിജന സ്ഥലം അന്വേഷിച്ച് ഈ കള്ളൻ നടന്ന് അയാളുടെ മനസ്സാകെ ഭയങ്കര ഒരു സംഭ്രമം ഉണ്ടാകുന്ന ഒരു മനസ്സായി അയാൾക്ക്. അപ്പോ അതിനുശേഷം കറങ്ങി തിരിഞ്ഞ് ആ വീടിന്റെ അവിടെ തന്നെ അയാള് തിരിച്ച് എത്തുകയാണ് ഉണ്ടായത്. അപ്പൊ ഉടനെ തന്നെ ആ കുഞ്ഞിനെ അവിടെ തന്നെ വെച്ചിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്തത്. അപ്പോ സ്വർണമോ ആഭരണങ്ങളോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അയാളുടെ മനസ്സ് തന്നെ മാറിപ്പോയിരിക്കുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് കള്ളൻ എത്തിച്ചേർന്നു. അതായത് ഒരു മൈൻഡ് ബ്ലോ എന്ന് പറയും. അതായത് ഒരു സംഭ്രമം, എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാത്ത ഒരു മാനസികാവസ്ഥ ആ കള്ളന് ഉണ്ടാവുകയും തിരിച്ച് അവിടെ തന്നെ ആ കുട്ടിയെ വച്ചിട്ട് തിരിച്ചു പോവുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഒരിക്കൽ തീർത്ഥാടകനായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ ജഗന്നാഥ് മിശ്രയുടെ അതിഥിയായി അവിടെ ആഗതനായി. അദ്ദേഹം ഭഗവാന് ഭക്ഷണം നിവേദിക്കുന്ന സമയം നിമായി അവിടെ എത്തി ആ ഭക്ഷണം കഴിച്ചു. അതായത് പഴയ കാലത്ത് ഈ ബ്രാഹ്മൺസ് ഇങ്ങനെ കാൽനടയായിട്ടുള്ള ഇങ്ങനെ പല തീർത്ഥാടനങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ആ സമയത്ത് പഴയ കാലത്ത് ഹോട്ടലുകളോ റെസ്റ്റോറൻറ്റ്സോ ഒന്നുമില്ല. അപ്പോ അവിടെ അടുത്തുള്ള ബ്രാഹ്മണ ഭവനത്തിലായിരിക്കും അവിടുത്തെ ഭക്ഷണവും താമസവും ഒക്കെ അടുത്തുള്ള ഭവനത്തിലായിരിക്കും ഈ യാത്ര പോകുന്ന സമയത്ത്. അപ്പൊ അങ്ങനെ വന്നപ്പോ നിമായുടെ വീട്ടിലും ഇങ്ങനെ ഒരു ഭക്തനായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ വന്നു ചേർന്നു. അപ്പോ ഇവർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരുടെ അടുത്ത് അവരെന്ന് പൂജിക്കുന്ന സാളഗ്രാമമോ അല്ലെങ്കിൽ വിഗ്രഹമോ ഉണ്ടായിരിക്കും. അവർക്ക് ഒരിക്കലും ആ പൂജ ഒരിക്കലും അവർ മുടക്കില്ല. ആ തീർത്ഥാടന യാത്ര എവിടേക്ക് അവർ പോണു എല്ലാ ദിവസവും ആ ഭഗവാനുള്ള പൂജ അവർ മുടക്കിയില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ എത്തിയിട്ട് വിഗ്രഹം അവിടെ വച്ചിട്ട് അന്നം എന്തെങ്കിലും കുറച്ച് കരുതിയിട്ടുണ്ടാവും. അപ്പൊ അത് പാകം ചെയ്തിട്ട് ആ വിഗ്രഹത്തിന് അർപ്പിച്ചതിന് ശേഷമാണ് ഈ സാധാ ബ്രാഹ്മിൺസ് ഇവര് കഴിക്കുള്ളൂ, ഈ തീർത്ഥാടകര് ഇങ്ങനെയുള്ളവര്. അപ്പൊ അങ്ങനെ കഴിക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാന് ഭോഗ് തയ്യാറാക്കി അവിടെ വച്ച നിവേദ്യം ആവുന്നതിന് മുമ്പ് തന്നെ നിമായി അവിടെ എത്തുകയും ആ ഭക്ഷണം എടുത്തിട്ട് കഴിക്കുകയും ചെയ്തു. അപ്പൊ അത് കണ്ടപ്പോ ചെറിയ കുട്ടിയല്ലേ, കുഴപ്പമുണ്ടാവില്ല ഒന്നും പറയാണ്ട് അത് മാറ്റിയിട്ട് വേറെ അന്നം തയ്യാറാക്കി രണ്ടാമത്. എന്നിട്ട് അത് ആ വിഗ്രഹത്തിന് സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് വീണ്ടും നിമായി അവിടെ എത്തിയിട്ട് ആ ഭക്ഷണം രണ്ടാമത് അതെടുത്ത് കഴിക്കുകയാണ് ചെയ്തത്. മൂന്നാം തവണയും ഇത് പ്രകാരം സംഭവിച്ചപ്പോൾ നിമായി ഉറക്കിക്കിടത്തി പാതിരാത്രിയായപ്പോഴാണ് ഭവനത്തിലെ മുഴുവൻ അംഗങ്ങളും അടഞ്ഞ മുറിയിൽ ഗാഠനിദ്രയിലാണ്ട സമയത്ത് അതിഥി ബ്രാഹ്മണൻ പ്രത്യേകമായി തയ്യാറാക്കിയ ഭക്ഷണം
ഭഗവത് മൂർത്തിക്ക് സമർപ്പിച്ചു. എന്നാൽ നിമായി തീർത്ഥാടകന്റെ മുന്നിൽ ആവിർഭവിക്കുകയും മുമ്പത്തെ അതേ രീതിയിൽ ബ്രാഹ്മണന്റെ നിവേദ്യ പദാർത്ഥങ്ങൾ ഭക്ഷിക്കുകയും ചെയ്തു. അത്യന്തികം ആകുലചിത്തനായിട്ടുള്ള ബ്രാഹ്മണൻ വിലപിക്കുവാൻ തുടങ്ങി. എന്നാൽ സകലരും ഗാഠനിദ്രയിലായതിനാൽ ആരും ബ്രാഹ്മണ വിലാപം ശ്രവിച്ചില്ല. ഈ സമയം നിമായി ഭഗവത് രൂപമായിട്ടുള്ള ആ ഭാഗ്യവാനായിട്ടുള്ള ഭഗവാന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും താൻ സ്വയം കൃഷ്ണനാണെന്നുള്ള യാഥാർത്ഥ്യം വെളിപ്പെടുത്തുകയും ചെയ്തു. ഈ സംഭവം മറ്റുള്ളവരെ അറിയിക്കുന്നതിൽ നിന്നും ബ്രാഹ്മണനെ വിലക്കിയതിനു ശേഷം നിമായി തന്റെ മാതാവിന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോയി. അപ്പോൾ ആ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ആ ബ്രാഹ്മണന്റെ മുന്നിലാണ് ആ ഭഗവത് രൂപം തെളിഞ്ഞത്. അതായത് ഈ ഭഗവത് രൂപം, അതായത് ഞാൻ ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് ആരും അറിയാതെ ആ ഗുപ്തമായിട്ട് ആ ബ്രാഹ്മണന് മുന്നിൽ മാത്രം അദ്ദേഹം വെളിപ്പെടുത്തി. അങ്ങനെ ആ നിവേദ്യം 3-4 പ്രാവശ്യം ആ നിവേദ്യം ഉണ്ടാക്കിയത് സ്വീകരിച്ചിട്ട് അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. ഇതുപോലെ തന്നെ നിരവധി ബാല്യകാല സംഭവങ്ങൾ മഹാപ്രഭുവിൻ്റെതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിമായി വല്ലപ്പോഴുമൊക്കെ ഗംഗാ സ്നാനം ചെയ്യുമ്പോൾ യാഥാസ്ഥികരായിട്ടുള്ള ബ്രാഹ്മണരെ ശല്യം ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പലതരത്തിലുള്ള ആചാരങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അതനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒരു ജനതയാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ പാഠശാലകൾ പോകുന്നതിന് പകരം വെള്ളം തെറിപ്പിച്ച് അവരെ ശല്യപ്പെടുത്തുക, അതായത് കുളിക്കാൻ കുളക്കടവിലൊക്കെ വരുന്ന സമയത്ത് ആ കുട്ടി അവരെ, അതായത് ചെറിയ കുട്ടിയാണ്, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ചാബല്യങ്ങളെല്ലാം കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടാകും. അപ്പൊ അതേ സമയത്ത് വെള്ളം തെറിപ്പിച്ചിട്ടൊക്കെ അവരെ ഇങ്ങനെ ശല്യപ്പെടുത്തുക പതിവായിരുന്നു. ആ സമയത്ത് എന്താ ഈ സ്ത്രീകൾ നല്ല ഭർത്താക്കന്മാരെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പൂജ ചെയ്യുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നു കുളക്കടവിൽ വെച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് ശിവപൂജയാണ് അവർ നടത്താറുണ്ടായിരുന്നത്. അപ്പോൾ ആ പെൺകുട്ടികളെ കുറിച്ച് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇങ്ങനെ പരിഹസിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഹിന്ദു കുടുംബത്തിലെ അവിവാഹിതരായിട്ടുള്ള യുവതികൾ ശിവപൂജ നടത്തുക സാധാരണമാണ്. യുവതികൾ മുന്നിൽ പ്രത്യക്ഷനാകുന്ന നിമായി ഇപ്രകാരം പറയുന്നു. അവരുടെ മുന്നിൽ വന്നിട്ട് നിമായി പറയാണ്, എന്റെ പ്രിയ സഹോദരികളെ, നിങ്ങൾ ശിവന് വേണ്ടുന്ന എല്ലാ കാഴ്ചദ്രവ്യങ്ങളും ദയവായി എനിക്ക് നൽകുക. മഹേശ്വരൻ എന്റെ ഭക്തനും പാർവതി എന്റെ ദാസിയുമാണ്. നിങ്ങൾ എന്നെ ആരാധിക്കുകയാണെങ്കിൽ ശിവനും മറ്റെല്ലാ ദേവന്മാരും അത്യന്തികം സംപ്രീതരാകും. അപ്പോ നിമായി വളരെ യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു വസ്തുതയാണ് പറഞ്ഞിട്ടുള്ളത് എങ്കിൽ പോലും ജനങ്ങൾ ആ കുട്ടിയുടെ ബാലചാബല്യമായിട്ടാണ് അത് കണ്ടത്. അപ്പോ ഇങ്ങനെ ഒരു നിഷേധത്തരം ഉള്ള രീതിയിലാണ് ചിലരെങ്കിലും അത് ധരിച്ചത്. അപ്പോ എന്താ അങ്ങനെ, അതായത് എനിക്ക് വേണ്ടിയിട്ട് ഉള്ള ഒന്നും തന്നില്ല എന്നുണ്ടെങ്കിൽ, ഒന്നും അർപ്പിച്ചിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിവാഹം ഒന്ന് കഴിയാണ്ട് പോട്ടെ എന്നൊക്കെ ഈ കുട്ടി വിളിച്ചു പറയും. അപ്പോൾ ഭയത്താലും ചിലപ്പോൾ സ്നേഹത്താലും യുവതികൾ നിമായിക്ക് അനേകം പാരിതോഷികങ്ങൾ സമർപ്പിക്കുകയും ആ സമയത്ത് നിങ്ങൾക്ക് നല്ല ഭർത്താക്കന്മാരെ ലഭിക്കുമെന്നും എല്ലാം അദ്ദേഹം അനുഗ്രഹിക്കുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം വളരെ ചെറിയ കുട്ടി, അതായത് 3-4 വയസ്സുള്ള സമയത്തുള്ള ഈ കുട്ടിയുടെ പ്രവർത്തനമാണ് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവര് കാര്യമായിട്ടാണ് ഈ കുട്ടി പറയുന്നുണ്ടെങ്കിലും ഈ ബാലചാബല്യമായിട്ടാണ് മറ്റുള്ളവര് കരുതിയിരുന്നത്. അപ്പോൾ ഇതേ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ബാല്യകാലം നവദ്വീപില് കഴിഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ കഷ്ടിച്ച് 16 വയസ്സുള്ളപ്പോൾ അവിടുന്ന് ചതുഷ്പാഠി
അതായത് 16 വയസ്സുള്ളപ്പോൾ തന്നെ സ്വന്തമായിട്ട് ഒരു പാഠശാല അദ്ദേഹം ആരംഭിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പാഠശാലയിൽ അദ്ദേഹം ശ്രീകൃഷ്ണനെ കുറിച്ചിട്ട് മാത്രമാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ദിവസം നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ക്ലിയർ ആവുന്നുണ്ടോ പറയുന്നത്? ക്ലിയർ ആവുന്നുണ്ട്. ഹരേ കൃഷ്ണ. അടുത്ത ക്ലാസ് ചൈതന്യ മഹാപ്രഭുവിന്റെ അതെ അതെ അതെ, ചൈതന്യ മഹാപ്രഭുവിന്റെ തന്നെയായിരിക്കും പറയുന്നത്. ഒന്ന് രണ്ട് ക്ലാസ്സുകൾ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് അതിനുശേഷം ഷഡ് ഗോസ്വാമികളെ കുറിച്ചിട്ട് പറയാം. അപ്പൊ അതിന്റെ ട്രാൻസ്ലേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പൊ കുറച്ചും കൂടി ഡീപ്പായിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് നമുക്ക് പറയാം. ഓക്കെ പ്രഭു. ഹരേ കൃഷ്ണ. പ്രണാമം.